ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 500 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയും ഗാർലിക്കും. അത് നല്ലപോലെ ചതച്ചിട്ട് ചിക്കൻ്റെ കൂടെ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. ഒരു ടീസ്പൂൺ സോയ സോസ്, ഒരു ടീസ്പൂൺ ഓയിസ്റ്റർ സോസ്. ഓയിസ്റ്റർ സോസ് ഇപ്പോൾ നമുക്ക് എല്ലാ കടകളിലും തന്നെ മേടിക്കാനായിട്ട് കിട്ടും. അതിനുശേഷം കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും, കാരണം അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൊരു സോസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിസ്റ്റർ സോസ്, 2 ടീസ്പൂൺ സോയ സോസ്, പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്. അതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ്, ഒരു ഒനിയൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചില്ലി, പിന്നെ വേണ്ടത് ഒരു പെപ്പർ. അതൊന്ന് ഞാൻ റെഡാണ് എടുത്തിരിക്കുന്നത്, ഏത് കളർ വേണമെങ്കിലും എടുക്കാം. എരിവൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗ്രീൻ ചില്ലി മാറ്റി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചൊരു പാൻ വെച്ചൊന്ന് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഈ ഓയിലിൽ നല്ലപോലെ വറുത്തെടുക്കണം. ഒരു 10-15 മിനിറ്റ്സ് കൊണ്ട് ചിക്കൻ റെഡിയാവും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടിയെ തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇടയ്ക്കിട്ട് കൊടുക്കുക. അതൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ചിക്കനിൽ ഡീപ്പ് ഫ്രൈ അല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഓയിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പം ഏകദേശം ഒരു ബ്രൗൺ ക്രിസ്പി കളറാകുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഓയിലിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ സോസും ചിക്കനും വീണ്ടും റെഡിയാക്കുന്നത്. അപ്പോൾ ആ ഓയിലിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിലും സോസും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു തക്കോലം, പിന്നെ നമുക്ക് കുറച്ച് ബേ ലീവ്സും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഈ മിക്സിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി ഈ മിക്സ് ചിക്കനിൽ നല്ലപോലെ പിടിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ നല്ലപോലെ ചിക്കനിൽ ഈ മിക്സ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക, കാരണം നമ്മുടെ വെജിറ്റബിൾ ഒന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മിക്സിലേക്ക് നമുക്ക് ഓരോ വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം പെപ്പർ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2 to 3 മിനിറ്റ്സ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ പെപ്പർ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ ചില്ലി, ഒനിയന്, അതും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ ആ വെജിറ്റബിളിൻ്റെ എല്ലാ ടേസ്റ്റും കൂടെ ചിക്കനിലേക്ക് പിടിച്ചിട്ട് നല്ലൊരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി പ്രത്യേകിച്ച് ഒരു പുതിയ ഐറ്റം ഒന്നും നമുക്ക് മേടിക്കേണ്ട വരില്ല, എല്ലാം വീട്ടിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ഓയിസ്റ്റർ സോസ് എല്ലാ കടകളിലും കിട്ടും. ഇനി എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതെന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം. ചപ്പാത്തി, അപ്പം, നൂഡിൽസ്, അതെല്ലാവരും തന്നെ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും, അതുപോലെ ഇനിയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിന്നൊരു നൂഡിൽസിൻ്റെ കൂടെയാണിത് ട്രൈ ചെയ്യാൻ പോകുന്നത്. റൈസ് നൂഡിൽസാണിത്.
അധികം സമയമൊന്നും വേണ്ട, നമുക്കൊരു 10-15 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമ്മളുടെ ഒരു മാക്സിമം ഒരു 20 മിനിറ്റ്സ് കൊണ്ട് ചിക്കൻ റെഡിയായി കഴിയും. താങ്ക് യു. ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത ആഴ്ച വരുന്നതായിരിക്കും.